ട്രാക്കിൽ കുതിക്കാനൊരുങ്ങി പുതിയ വന്ദേ ഭാരത 8 മണിക്കൂർ കൊണ്ട് ബംഗളൂരുവിലെത്താം. എങ്ങും വന്ദേ ഭാരത് ഇപ്പോൾ ഒരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണല്ലേ. മറ്റു ട്രെയിനുകളിൽ എത്തുന്നതിനേക്കാൾ മണിക്കൂറുകൾ വ്യത്യാസത്തിലാണ് വന്ദേ ഭാരത് കുതിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിൽ അതിവേഗ യാത്രാ സൗകര്യം, ഇതാണ് മറ്റു ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ വന്ദേ ഭാരതിന് ജനസ്വീകാര്യത ഏറെയാണെന്ന് എടുത്തു പറയേണ്ടതില്ല. യുവാക്കൾക്കിടയിലും ഏറെ പ്രിയമാണ് ഈ വന്ദേ ഭാരത് എക്സ്പ്രസ്സുകൾ. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത കൂടി, രാജ്യത്തെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകളുടെ പട്ടികയിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന സർവീസിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മധുരയിൽ നിന്ന് കർണാടകയുടെ തലസ്ഥാനമായ ബംഗളൂരുവിലേക്കാണ് പുതിയ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുന്നത്. ഇതിന്റെ ട്രയൽ റണ് റെയിൽവേ വിജയകരമായി തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. മറ്റു ട്രെയിനുകൾ 10 മണിക്കൂർ മുതൽ മുകളിലേക്കാണ് സമയമെടുക്കുന്നതെങ്കിൽ വന്ദേ ഭാരതിൽ 8 മണിക്കൂർ കൊണ്ട് മധുരയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് എത്താൻ പറ്റും. നേരത്തെ തീരുമാനിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി June 20 ചെന്നൈയിൽ നടക്കുന്ന ചടങ്ങിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നായിരുന്നു. എങ്കിലും സന്ദർശനം മാറ്റിവെച്ചതോടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രധാന വ്യവസായ നഗരങ്ങളായ ബംഗളൂരുവിനെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വന്ദേ ഭാരത് വെറും 8 മണിക്കൂർ സമയം മതി ഓടിയെത്താൻ. യാത്രക്കാർക്ക് കുറഞ്ഞത് 1.5 മണിക്കൂറാണ് സമയം ലഭിക്കുന്നത്. ബംഗളൂരു മധുര വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടത്തിൽ രാവിലെ 5:15 മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:15 ബംഗളൂരു ബയ്യപ്പനഹള്ളിയിലെ SMTV ടെർമിനലിലെത്തുന്നു. തിരികെ ബംഗളൂരു SMTVയിൽ നിന്ന് ഉച്ചയ്ക്ക് 1:45 പുറപ്പെട്ടാൽ രാത്രി 10:25 വന്ദേ ഭാരത് മധുരയിലെത്തും. അതേസമയം 3 വന്ദേ ഭാരത് ട്രെയിൻ സർവീസിനായുള്ള കേരളത്തിന്റെ കാത്തിരിപ്പ് ഇപ്പോഴും നീളുക തന്നെയാണ്. കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് ഉടൻ ആരംഭിക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായെങ്കിലും മന്ദഗതിയിലാണ് കാര്യങ്ങൾ. എന്നാൽ ഇതുവരെയും ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടായിട്ടുമില്ല. അതിനിടെ ഈ ട്രെയിൻ തിരുവനന്തപുരം ചെന്നൈ റൂട്ടിലേക്കോ തിരുവനന്തപുരം കോയമ്പത്തൂർ റൂട്ടിലേക്കോ മാറ്റുമെന്നും ഇടയ്ക്ക് റിപ്പോർട്ടുകൾ വന്നിരുന്നു. കൂടാതെ ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ പരീക്ഷണയോട്ടവും ഓഗസ്റ്റിൽ നടക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ പരീക്ഷണം 2 മാസത്തിൽ നടക്കുമെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ പൂർണ്ണമായ പരീക്ഷണത്തിന് 6 മാസമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹ്രസ്വദൂര വന്ദേ ഭാരത് മെട്രോകളുടെ പരീക്ഷണയോട്ടവും നടക്കും. ദീർഘദൂര സർവീസ് നടത്തുന്ന പ്രീമിയം രാജധാനി തേജസ് എക്സ്പ്രസ് ട്രെയിനുകളെക്കാളൊക്കെ മികച്ച സൗകര്യമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്കുണ്ടാകുന്നത്. AC 3-ടയർ കോച്ചുകൾ, 4 AC 2-ടയർ കോച്ചുകൾ, ഫസ്റ്റ് ക്ലാസ് AC ഉൾപ്പെടെ 16 കോച്ചുകളും ഉണ്ടായിരിക്കും. 823 വരുന്ന യാത്രക്കാർക്ക് സഞ്ചരിക്കാനാവും. മികച്ച കുഷനുകളും മിഡിൽ അപ്പർ ബർത്തുകളിൽ സുഗമമായി കയറാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഗോവണിയും സെൻസർ ലൈറ്റിംഗ് എന്നീ സൗകര്യങ്ങളും ഇതിലുണ്ടാകും. വന്ദേ ഭാരതിൽ ഇതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വാതിലുകൾ, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക ടോയ്ലറ്റ്, അതുപോലെ തന്നെ ജെർക്കിങ് കുറയ്ക്കുന്നതിന് വേണ്ടി കോച്ചുകൾക്കിടയിൽ സെമി പെർമനന്റ് കപ്ലറുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 160 മുതൽ 180 കിലോമീറ്റർ ആയിരിക്കും ഇതിന്റെ വേഗത.